ഗൈസ്, ഇന്ന് നമുക്കൊരു പടം വരയ്ക്കാം. എന്തായാലും വേറെ പണിയൊന്നുമില്ല, അപ്പൊ ഇതൊക്കെ വരച്ചിരിക്കാന്ന് വിചാരിച്ച് പിൻട്രസ്റ്റ് ഒരു പിക്ക് എടുത്തിട്ട് അത് നോക്കിയാണ് വരയ്ക്കുന്നത്. അങ്ങനെ ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ നോക്കാൻ നേരത്താണ് ഡൂഡിയുടെ ആധാർ കാർഡ് വന്നത്. ഇതൊക്കെ എന്ത്, എന്റേതൊക്കെ കാണണം. എനിക്കാണെങ്കിൽ എപ്പോഴും അവളെ ഇട്ട് വെറുപ്പിക്കണം. അങ്ങനെ ഞാൻ കൊള്ളൂലെന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പിക്കാണ് വരയ്ക്കാൻ പോണത്. ഇങ്ങനെയൊന്നും ആവൂലടാ, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന എല്ലാ സാധനങ്ങളും ഡൂഡിന്റെയാണ്. അവക്ക് അതൊക്കെ തരാൻ വേണ്ടി ഒരു താല്പര്യം ഇല്ലായിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരേ ഇരിപ്പിരുന്ന് ഒരു കാര്യവും ചെയ്യാൻ പറ്റൂല. അതിൻ്റെ ഇടയിൽ തിന്നണം, റീല് കാണണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നും. രാവിലെ തുടങ്ങിയ പരിപാടി അവസാനിച്ചത് വൈകിട്ടാണ്. വരയ്ക്കും മായ്ക്കും അത് തന്നെയായിരുന്നു. ലാസ്റ്റ് ഞാൻ നാഗവല്ലിയായി. ഇപ്പൊ കാണിച്ച മണ്ടത്തരം വരച്ച് വന്നപ്പോ കൃഷ്ണന്റെ കണ്ണ് രണ്ട് മേലോട്ടിരിക്കുന്നു, ആകാശത്ത് നോക്കിയിരിക്കുന്ന പോലെ. ഒരേ ഇരിപ്പിരുന്ന് വരച്ച് ഇതൊക്കെ പെട്ടെന്ന് തന്നെ വരയ്ക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എന്നെ കൊണ്ട് പറ്റൂല. ഡൂഡിമോൾ ഇവിടെ ഇരുന്ന് മൈലാഞ്ചിയൊക്കെ വരി പൊത്തുന്നു. അങ്ങനെ ഞാൻ വീണ്ടും തെറ്റിച്ചിരിക്കുകയാണ്. പിന്നെ ഇതെനിക്ക് സ്ഥിരം പരിപാടിയാണ്ട് കുഴപ്പമില്ല. അങ്ങനെ പോയൊരു സീറ്റിനെടുത്ത് നിന്ന് ആശ്വസിച്ച് ഇനി നമുക്ക് ബാക്കി തുടങ്ങാം. മാർക്കർ ഇട്ട് വരച്ചതിന്റെ മണ്ടേ കൂടെയൊക്കെ വരച്ച് സെറ്റാക്കി. അപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി ചോറൊക്കെ കഴിച്ച് മാർക്കർ ഇട്ട് വരച്ചിട്ട് അത് മായ്ച്ച് സെറ്റാക്കിയപ്പം കുറച്ചൊക്കെ സെറ്റായെന്നൊക്കെ തോന്നി. കളർ വേണമെന്ന് പറഞ്ഞപ്പോ ബാഗിന്റെ അകത്ത് ഇറങ്ങിയിട്ടായാലും കളറൊക്കെ എടുത്ത് തന്നു. ചിരിച്ചോണ്ടൊന്നും തന്നതല്ല, പറഞ്ഞ് ചിരിപ്പിച്ചതാണ്. പക്ഷെ ഇതിനകത്ത് സ്കൈ ബ്ലൂ ഇല്ല, ഈ ബ്ലൂ വെച്ച് വരയ്ക്കാം. ഞാൻ ഉദ്ദേശിച്ച ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് കിട്ടിയ ബ്ലൂ ഒക്കെ വെച്ചാണ് വരയ്ക്കുന്നത്. ഞാൻ കൃഷ്ണനെ വരച്ചൊക്കെ വന്നപ്പോൾ കൃഷ്ണൻ ചെറുതായിട്ടൊന്ന് മെലിഞ്ഞു പോയായിരുന്നു. കൃഷ്ണൻ ആ പിക്കിലിരിക്കുന്ന പൊസിഷന് ഞാൻ വരച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. ഫൈനലി ഞാൻ വരച്ച പടം ഇതാണ്. അപ്പൊ ഓക്കെ.